ആദ്യം മുതൽ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ ഉള്ള ചിത്രങ്ങൾ പാട്ടുകളൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. പക്ഷേക്ക് ഒരു പാട്ട് എഴുതാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളതൊന്നും എഴുതാൻ പറ്റിയില്ല. ടീച്ചറുടെ ഡ്രോയിങ്സൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ നെറ്റ് ഇതായതുകൊണ്ടാണ് കാണാൻ പറ്റാഞ്ഞത്. ഹായ്, ഞാൻ സാരംഗിയാണ്. ഹൈമ പേർഷി. ഇനി പ്രീത ടീച്ചറുടെ വീഡിയോ ഉണ്ടെങ്കിൽ ഇടണട്ടോ, ഞാൻ എന്നും കാണാറുണ്ട്. പൊളിയായിണ്ട് മുത്തേ. കൂട്ടുകാർക്ക് എല്ലാവർക്കും നമസ്കാരം. നൃത്തം ചെയ്യുവാനും ആസ്വദിക്കുവാനും കൂട്ടുകാർക്ക് ഇഷ്ടമാണല്ലോ. എങ്കിൽ ഇന്ന് ഞാനൊരു കുഞ്ഞു പാട്ടുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാവരും നൃത്തം ആസ്വദിച്ച് ചെയ്യൂ. അടുത്തുള്ള എല്ലാവരോടും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനും പറയൂ. മാമക നാട്ടിൽ മാമലകൾ തിങ്ങും, മലകൾ കരുകിൽ മലയരുവികളൊത്ത് ഒഴുകി വരും മലനാടൻ പെൺകിടാവു ഞാനൊരു പെൺകിടാവു ഞാൻ. മാമക നാട്ടിൽ മാമലകൾ തിങ്ങും, മലകൾ കരുകിൽ മലയരുവികളൊത്ത് ഒഴുകി വരും മലനാടൻ പെൺകിടാവു ഞാനൊരു പെൺകിടാവു ഞാൻ. മാനുകളൊത്ത് തുള്ളിച്ചാടും മയിലുകളൊത്ത് ആടും ഞാൻ. മാനുകളൊത്ത് തുള്ളിച്ചാടും മയിലുകളൊത്ത് ആടും ഞാൻ. കുയിലുകൾ പാടും പാട്ടുകളെല്ലാം ഏറ്റുപാടും ഞാൻ, ഏറ്റുപാടും ഞാൻ. ജീവിതമൊത്ത് താളം കൊട്ടും നടമാടും കൂട്ടരെ, ജീവിതമൊത്ത് താളം കൊട്ടും നടമാടും കൂട്ടരെ. നിങ്ങൾക്കെന്നെ അറിയാമോ, ഞാനാരാണെന്നറിയാമോ? നിങ്ങൾക്കെന്നെ അറിയാമോ, ഞാനാരാണെന്നറിയാമോ? കാടുവാഴും കാട്ടുരാജന്റെ പെൺകിടാവു ഞാനൊരു പെൺകിടാവു ഞാൻ. കാടുവാഴും കാട്ടുരാജന്റെ പെൺകിടാവു ഞാനൊരു പെൺകിടാവു ഞാൻ. നല്ലൊരു ചിത്രം വരച്ച് കളർ ചെയ്ത് നോക്കാം. ഇന്ന് ആകാശത്തൂടെ കൂട്ടം കൂട്ടമായി പറന്നു പോകുന്ന കുഞ്ഞു കിളികളെയാണ് വരയ്ക്കുന്നത്. വരച്ച് കളർ ചെയ്യുന്നു.